അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ വറുത്തതാണ്, മത്തി വറുത്തതാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം മത്തി. ഇത് വൃത്തിയാക്കിയെടുത്ത മത്തി ഏകദേശം 250 ഗ്രാമോളം ഉണ്ട്. ഇത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ വരഞ്ഞ് എടുത്തതാണ്. കാണാൻ പറ്റുന്നില്ല. ഇതുപോലെ ഇങ്ങനെ വരയിട്ടിട്ട് രണ്ട് സൈഡിലും വരയിട്ട് എടുത്തതാണ്. ഇത് 250 ഗ്രാം. ഇനി ഇതിൽ ചേർക്കാനുള്ള മസാലകൾ: മുളക് പൊടി ഒരു 3/4 ടേബിൾ സ്പൂണോളം, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, ജിഞ്ചർ പേസ്റ്റ്. ഇത് ഞാൻ ജിഞ്ചറും ഗാർലിക്കും വേറെ വേറെയാണ് എടുത്തേക്കുന്നത്. ജിഞ്ചർ പേസ്റ്റ് 1 ടീസ്പൂണ്, ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂണ്, കറിവേപ്പില 5-6 ഇതള്, പിന്നെ കുരുമുളക് 1 ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ എണ്ണ വറുക്കാൻ ആവശ്യമായിട്ട് ഉള്ളത്ര. ഇനി നമുക്ക് ഇതിൽ മീനിൽ ചേർക്കാനുള്ള മസാല ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ: മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, ജിഞ്ചർ ഗാർലിക്, കറിവേപ്പില, കുരുമുളക്, ഇതെല്ലാം കൂടി ഒരു ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇത് ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ട് അടിക്കണമെന്നില്ല, കുറച്ചൊരു തരിയുള്ള രീതിയിൽ അരച്ചെടുക്കണം. അപ്പം ജിഞ്ചർ ഗാർലിക്കും കറിവേപ്പില ഇട്ടു. ഇനി ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഇത് അരച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട, കുറച്ച് തരിയുള്ള രീതിയിൽ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിത് സ്പൂണ് വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ശരിക്കും നമ്മൾ കൈ വെച്ചിട്ട് വേണം മസാല മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മീനിൽ ശരിക്കും പിടിക്കില്ല. അപ്പം എന്തുകൊണ്ടാണ് അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, മസാലയൊന്നും ശരിക്കും മീനിൻ്റെ അകത്തൊന്നും പിടിക്കുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് കൈ തന്നെ യൂസ് ചെയ്തിട്ട് മസാല മിക്സ് ചെയ്യണം. ഓരോരോ മീൻ എടുത്തിട്ട് അതിലേക്ക് മസാല മിക്സ് ചെയ്യണം. കൈ വെച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓരോ മീൻ എടുത്തിട്ട് വേണം മസാല പുരട്ടി വെക്കാനായിട്ട്. ഇങ്ങനെ മസാല പുരട്ടിയ മീൻ മിനിമം 1 മണിക്കൂറെങ്കിലും വെച്ച ശേഷം വേണം വറുത്തെടുക്കാനായിട്ട്. എത്രയും കൂടുതൽ സമയം വെക്കുന്നോ അത്രയും നല്ലത്. പക്ഷെ ഞാനിവിടെ 1 മണിക്കൂറേ വെക്കുന്നുള്ളൂ. ഇങ്ങനെ ഓരോ മീനായിട്ട് എടുത്ത് മസാല പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മീനിൽ മസാല പിടിക്കും. നമുക്കിത് ഇനി 1 മണിക്കൂർ വെച്ച ശേഷം വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അതിനായിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് പാത്രം വെക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചേക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പം ഈ മീനിൻ്റെ ഒരു സൈഡ് വേവാനായിട്ട് ഒരു 4-5 മിനിറ്റ് എടുക്കും മീഡിയം ഫ്ലെയിമിൽ. അതിന് ശേഷം നമുക്ക് ഇത് തിരിച്ചിട്ടിട്ട് മറുഭാഗം കൂടി വേവിച്ച് എടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡും കൂടെ വേവിക്കാം. നന്നായിട്ട് തിരിച്ചിടാം. എപ്പോഴും ഫ്ലെയിം സിമ്മിലിട്ടിട്ട് വേണം തിരിച്ചിടാനായിട്ട്. വളരെ ശ്രദ്ധിച്ച് പതുക്കെ തിരിച്ചിട്ടാൽ മതി, ഇല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാ മീനും തിരിച്ചിട്ട ശേഷം നമുക്ക് ഫ്ലെയിം വീണ്ടും മീഡിയത്തിൽ വെച്ചിട്ട് ഒരു 4 മിനിറ്റ് കൂടി വേവിച്ച് എടുക്കാം. തിരിച്ചിട്ടിട്ട് ഒരു 4 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മീൻ 2 സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ മത്തി മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ.